ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും തളിക ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള സുഗിയൻ റെസിപ്പി ആയിട്ടാണ്. തട്ടുകടയിലെ അതേ സ്റ്റൈലിൽ, അതേ രുചിയിൽ എങ്ങനെ ഇത് തയ്യാറാക്കിയെടുക്കുക നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ റേഷൻ കടയിലൊക്കെ കിട്ടിയ ചെറുപയറാണത്. ഒരു കപ്പ് ചെറുപയർ ഒരു മണിക്കൂർ കുതിർത്ത് ഒരു കപ്പ് വെള്ളത്തിൽ ഉപ്പിട്ട്, ആവശ്യത്തിന് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്കുള്ള കൂട്ടുകൾ, ഇതുപോലെ അരക്കപ്പ് നാളികേരം, അതുപോലെ അരക്കപ്പ് അവിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ബെല്ലം, അതുപോലെ നമ്മൾ പാനിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്യാം. അതുപോലെ മൂന്ന് ഏലക്ക പൊടിച്ചിടുക, അതൊന്നും മിക്സ് ചെയ്യാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല കുഴയണ പരുവത്തിലെടുക്കണം. അപ്പോൾ നമുക്ക് കൈകൊണ്ട് തന്നെ അത് ചെറുപയറൊക്കെ നമുക്ക് പൊടിച്ച് ഉരുളയാക്കണ വിധത്തിൽ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്പൂൺ കൊണ്ട് നമ്മൾ എത്ര ഇളക്കിയാലും ശരിയാവില്ല. കൈകൊണ്ട് അതുപോലെ നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് ഞരടിയെടുത്ത് അതുപോലെ നമുക്ക് കുഴയാക്കിയെടുക്കാം. അപ്പോൾ ഉരുട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ചെറുപയർ നമുക്കൊന്നും ഉടച്ചെടുക്കാം. വെള്ളം അധികം പാടില്ല. വെള്ളം അധികം ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഇതുപോലെ ഓരോ ബോൾസാക്കി നമുക്കിങ്ങനെ ഉരുട്ടി മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാതും നമുക്കതുപോലെ ബോളാക്കി മാറ്റി വയ്ക്കാം. അങ്ങനെ തയ്യാറാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടി ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദയ്ക്ക് അരക്കപ്പ് അരിപ്പൊടി, ഇപ്പോൾ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതുപോലെ അരക്കപ്പ് വേണ്ട, കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കളർന്ന്. ഇനി നമുക്കത് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് അതിൻ്റെ മാവ് തിക്കാക്കി കൊണ്ടുവരണം. വല്ലാണ്ട് ലൂസാവരുത്. അപ്പോൾ നമുക്ക് ഇത് നമ്മളുടെ ആവശ്യത്തിന് നമുക്കത് റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ അത് ബാറ്റർ ഈ വിധത്തിൽ ഇത്രയ്ക്കും ലൂസ് മതി, വല്ലാണ്ട് തിക്കാവരുത്, ഇത്രയ്ക്ക് മതി. നമുക്കത് എങ്ങനെ വറുത്തെടുക്കാം നമുക്ക് നോക്കാം. അതിനുവേണ്ടി അടി കൊണ്ടുള്ള ചീന ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് അടിച്ചിരിക്കുന്നത്. അത് എണ്ണ ഒരിക്കലും അത് കുടിക്കില്ല. അപ്പോൾ അത് നമുക്ക് ധൈര്യത്തിൽ നമുക്ക് ഈ എണ്ണ ചേർക്കാവുന്നതാണ്. ചെറുപയർ വെന്ത കാരണം നമുക്ക് അത് അധികം നേരം വേവിക്കേണ്ട കാര്യമില്ല. ഈ മാവൊന്ന് മൊരിച്ച് നമുക്കതെടുക്കാം. ഇതുപോലെ എല്ലാതും ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ തട്ടുകളിലൊക്കെ മേടിക്കുമ്പോൾ ഇതേ രുചിയിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. ഇപ്പോൾ റേഷൻ്റെ ചെറുപയറൊക്കെ എല്ലാ വീടുകളിലും കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ലേശം അവിലും അതുപോലെ ഇത്തിരി മൈദയും നാളികേരമൊക്കെ ഉണ്ടെങ്കിൽ ശർക്കരയും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. അടുത്ത വീഡിയോസ് കാണാൻ വരെ ഓക്കെ, ബൈ, താങ്ക് യു.